നമസ്കാരം ന്യൂസ് 18 എക്സ്പ്രസ്സിലേക്ക് ഔദ്യോഗിക വസതി ഒഴിഞ്ഞ് വി എസ് അച്യുതാനന്ദൻ കവടിയാർ ഹൗസിൽ നിന്ന് മകൻ അരുൺ കുമാറിന്റെ വീട്ടിലേക്ക് വി എസ് താമസം മാറി ഭരണപരിഷ്കാര കമ്മീഷൻ സ്ഥാനം ഒഴിയുന്നതും പരിഗണനയിലാണ് നിധി അരുൺ ചേർന്നു അരുൺ എന്താണ് അദ്ദേഹം ഔദ്യോഗിക വസതി ഒഴിയാൻ കാരണം വിവരങ്ങൾ ധന്യ ഒരു വർഷത്തിലേറെയായി വി എസ് അച്യുതാനന്ദൻ പൊതുരംഗത്തെ സജീവമല്ല അദ്ദേഹം അവസരമായി പങ്കെടുത്ത പരിപാടി തിരുവനന്തപുരത്ത് വട്ടൂർക്കാവ് നിയമസഭാ മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പായിരുന്നു വി കെ പ്രസാദിന് വേണ്ടി വോട്ട് ചോദിച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് കുറവൻകോണത്ത് നടന്ന പരിപാടിയിൽ അദ്ദേഹം അവസാനമായി പൊതുപരിപാടിയിൽ പങ്കെടുത്തു അതിനുശേഷം വി എസ് സജീവ ആശുപത്രി വാസം വേണ്ടി വന്നു അദ്ദേഹത്തിന് ഇടയ്ക്ക് ഒരു പക്ഷാഘാതം ഉണ്ടായി ആഴ്ചകളോളം ആശുപത്രി തുടരേണ്ടി വന്നു ഇപ്പോഴും അദ്ദേഹത്തിന്റെ ആരോഗ്യത്തിന്റെ പൂർണ്ണമായും തൃപ്തികരമല്ല വാർദ്ധക്യ സാഹചര്യം അസുഖങ്ങൾക്ക് പുറമേ അദ്ദേഹം ഇത്തരം അസുഖങ്ങളും അദ്ദേഹത്തെ ബാധിച്ചിട്ടുണ്ട് അതുകൊണ്ട് തന്നെയാണ് വി എസ് രാഷ്ട്രീയത്തിൽ നിന്ന് പിന്മാറാൻ ഒരുങ്ങുന്നത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ബോർഡ് സജീവ രാഷ്ട്രീയത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനം ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാൻ സ്ഥാനമാണ് അവിടെ നിന്നും വി എസ് ഒഴിയാനുള്ള തീരുമാനത്തിലാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ മകനോടടക്കം അത്തരം കാര്യങ്ങൾ സൂചിപ്പിച്ചതായി തന്നെ അരുൺകുമാറും വ്യക്തമാക്കുന്നു സജീവമായി ഒന്നിനും ഇടപെടാൻ കഴിയുന്നില്ല അതുകൊണ്ട് തന്നെ വി എസ് ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാൻ സ്ഥാനം കൂടി ഒഴിയാനാണ് ആലോചിക്കുന്നത് അതിന്റെ ഭാഗമായാണ് ഇന്നലെ ഔദ്യോഗിക വസതിയായ കവടിയാർ ഹൗസ് വി എസ് ഒഴിഞ്ഞത് അവിടെ നിന്ന് വി എസ് അരുൺകുമാറിന്റെ പുതിയ വസതിയായ ബാധകന്റെ പുതിയ വസതിയിലേക്ക് താമസം മാറുകയായിരുന്നു നേരത്തെ ആലപ്പുഴ ഇതിലേക്ക് മാറാനുള്ള ആലോചന ഉണ്ടായിരുന്നു പക്ഷേ വി എസിന്റെ ആരോഗ്യ പ്രശ്നങ്ങളും അടിയന്തര വൈദ്യസഹായമൊക്കെ വേണമെങ്കിൽ തിരുവനന്തപുരത്ത് തന്നെ തുടരണമെന്ന അഭിപ്രായമാണ് ഉണ്ടായത് അതിന്റെ കൂടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം തിരുവനന്തപുരത്ത് തന്നെ തുടരുന്നത് അതായത് സജീവ രാഷ്ട്രീയത്തിൽ 50 വർഷത്തിലേറെ കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായിരുന്ന ഏറ്റവും കേരളത്തിന്റെ രാഷ്ട്രീയത്തിന്റെ ഓരോ ഗതിവിഗതികളും നിയന്ത്രിച്ചിരുന്ന വി എസ് അച്യുതാനന്ദൻ സജീവ രാഷ്ട്രീയത്തിൽ നിന്നുകൂടി പിന്മാറുന്നു എന്നതാണ് അത്തരത്തിലൊരു സൂചനയാണ് ഈ ഔദ്യോഗിക വസതി ഒഴിയണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ പാർട്ടി ആവശ്യപ്പെട്ടിരുന്നോ എന്നറിയാമോ അത്തരത്തിലുള്ള എന്തെങ്കിലും സംസാരം ഉണ്ടായിട്ടുണ്ടോ ധനിയ ഔദ്യോഗിക വസതി ഒഴിഞ്ഞു അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അദ്ദേഹം ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാൻ സ്ഥാനത്തു കൂടി മാറി നിൽക്കേണ്ടതിന്റെ മുന്നോടിയാണ് നാല് റിപ്പോർട്ടുകളാണ് ഭരണപരിഷ്കാര കമ്മീഷന്റേതായി തയ്യാറായിക്കൊണ്ടിരിക്കുന്നത് വി എസ് നിർദ്ദേശിച്ച നാല് റിപ്പോർട്ടുകൾ കൂടി തയ്യാറായിക്കൊണ്ടിരിക്കുന്നത് പക്ഷേ അടിയന്തരമായി രണ്ട് റിപ്പോർട്ടുകൾ സമർപ്പിക്കും അതിനുശേഷം ഒരു പക്ഷേ വി എസ് സ്ഥാനമൊഴിഞ്ഞേക്കും ഇനി മാസങ്ങൾ മാത്രമാണ് ഈ സർക്കാരിന്റെ കാലാവധി കഴിയാനുള്ളത് അതോടുകൂടി ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാൻ സ്ഥാനമെന്ന പദവിയും സ്വാഭാവികമായി വി എസ് ഒഴിയേണ്ടി വരും പക്ഷെ അതിനു മുമ്പ് തന്നെ ഈ സ്ഥാനമൊഴിയാനാണ് വി എസ് ആലോചിക്കുന്നത് കാരണം ഞാൻ നിർദ്ദേശത്തെ സൂചിപ്പിച്ചതുപോലെ ഈ സജീവമല്ല വി എസ് പല കാര്യങ്ങളിലും ഇപ്പോൾ മാധ്യമങ്ങളെ നിരന്തരം കണ്ടുകൊണ്ടിരുന്ന ജനങ്ങളുടെ വിഷയങ്ങളിൽ നിരന്തരം ഇടപെട്ടുകൊണ്ടിരുന്നു അത് ഭരണപക്ഷത്തായാലും പ്രതിപക്ഷത്തായാലും വി എസിന്റെ വീട്ടിൽ വി എസിന്റെ ഓഫീസിൽ സാധാരണക്കാർ ഓരോ കാര്യങ്ങൾ അറിയിക്കാനും ഓരോ പരാതികളുമായി നിരന്തരം വി എസിനെ കാണാനെത്തുമായിരുന്നു അത് ഈ ഒരു വർഷം മുമ്പ് വരെയും അതായിരുന്നു സ്ഥിതി പക്ഷേ ഒരു വർഷത്തിലേറെയായി അതിനും കഴിയുന്നില്ല കോവിഡ് കൂടി വന്നതോടുകൂടി പൂർണ്ണമായും സന്ദർശക വിലക്ക് വി എസിനെ ഏർപ്പെടുത്തി അതെല്ലാം ഒരുപക്ഷെ അദ്ദേഹത്തെ മടുപ്പിച്ചിരിക്കാൻ കാരണം 50 വർഷത്തിലേറെ ജനങ്ങളുമായി നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരുന്ന ജനങ്ങളുടെ പ്രശ്നങ്ങൾ നിരന്തരം ഇടപെട്ടുകൊണ്ടിരുന്ന ഒരു നേതാവാണ് അദ്ദേഹം തെരഞ്ഞെടുപ്പുകളിൽ വോട്ട് ചെയ്യാൻ പോകുന്നത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോകും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് കഴിഞ്ഞ ദശാബ്ദങ്ങളായി സി പി എമ്മിന്റെ സ്റ്റാർ ക്യാമ്പയിനർ ആരെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമാണ് വി എസ് അച്യുതാനന്ദൻ അച്യുതാനന്ദന്റെ സാന്നിധ്യമില്ലാതിരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് കടന്നുപോയി ആലപ്പുഴയിൽ അദ്ദേഹം വോട്ട് ചെയ്യാൻ പോകുന്നത് മാധ്യമങ്ങൾക്ക് വലിയ ആഘോഷമാണ് അദ്ദേഹത്തിന്റെ അനുയായികൾക്ക് അദ്ദേഹത്തിന്റെ നാട്ടുകാർക്കൊക്കെ വലിയ ആവേശമാണ് ആ കാഴ്ച നമുക്ക് കഴിഞ്ഞ അദ്ദേഹ തെരഞ്ഞെടുപ്പിൽ കാണാൻ കഴിഞ്ഞില്ല അത്തരത്തിൽ പൂർണ്ണമായും രാഷ്ട്രീയ രംഗത്ത് സജീവമാകാൻ കഴിയാതിരുന്ന പി എസ് ഐ ഇത്തരമൊരു തീരുമാനം കൂടി എടുക്കുന്നുവെന്ന എന്നതിലൂടെ അദ്ദേഹം രാഷ്ട്രീയത്തിൽ നിന്ന് പിന്മാറ്റം അത് ഒരുപക്ഷെ വി എസിനെ ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു തീരുമാനമാകും പക്ഷേ അനാരോഗ്യ പ്രശ്നം കാരണം വി എസ് അച്യുതാനന്ദൻ പതിയെ രാഷ്ട്രീയത്തിൽ നിന്ന് കേരളത്തിലെ പിന്മാറുകയാണ് പി എസ് കൂടിയായ എ സുരേഷ് ചേരുന്നുണ്ട് സുരേഷ് നമുക്ക് ഇപ്പം അരുൺ സൂചിപ്പിച്ചതുപോലെ പലർക്കും അംഗീകരിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ് കാരണം സഭയിലെ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം അദ്ദേഹം സ്ഥാനമൊഴിയുന്നു ഇപ്പോൾ അതിൻ്റെ മുന്നോടിയായി ഔദ്യോഗിക വസതിയിൽ നിന്ന് മകൻ്റെ കൂടെ വീട്ടിലേക്ക് താമസം മാറിയിരിക്കുന്നു ഇതൊക്കെ താങ്കൾ എങ്ങനെയാണ് ഇത് കാണുന്നത് അദ്ദേഹത്തിൻ്റെ സഭയിലുണ്ടാകുന്ന അദ്ദേഹത്തിൻ്റെ ഒരു നഷ്ടം ഇല്ലെങ്കിൽ അദ്ദേഹം ഇല്ലാതിരിക്കുന്ന ആ ഒരു സാഹചര്യം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ അദ്ദേഹം ആരോഗ്യകരമായ കാരണങ്ങൾ കൊണ്ട് നിർത്തിവെക്കുന്ന ഒരു സാഹചര്യം താങ്കൾ എങ്ങനെയാണ് കാണുന്നത് അല്ല വി എസ് ഒരു മഹാനായ രാഷ്ട്രീയ നേതാവാണ് അദ്ദേഹം ഒരിക്കലും രാഷ്ട്രീയം ഉപേക്ഷിച്ചിട്ടില്ല സ്വാഭാവികമായിട്ട് ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഉണ്ടാവുന്ന ആരോഗ്യ
പ്രായാധിക്യമുള്ള ആരോഗ്യ വിഷയങ്ങൾ അലട്ടുന്നുണ്ടാവും. പക്ഷേ വി എസ് ഒരിക്കലും രാഷ്ട്രീയ ജീവിതത്തിന് ഒരിക്കലും വി എസ് ഇവിടെ പറയുന്നത് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷെ ഔദ്യോഗിക വസതി ഒഴിഞ്ഞു എന്ന് പറയുന്നത് ഔദ്യോഗിക രാഷ്ട്രീയ ജീവിതം ഒഴിഞ്ഞു എന്ന് അർത്ഥമാക്കേണ്ടതില്ല. ഈ ഭരണ പരിഷ്കാര കമ്മീഷൻ പദവി ഒഴിഞ്ഞേക്കും എന്നുള്ള വാർത്തകളാണ് വരുന്നത്. ഇതുവരെ ഒഴിഞ്ഞിട്ടില്ല. വി എസ് എന്ന പിന്നെ വ്യക്തി അല്ലെങ്കിൽ മഹാനായ രാഷ്ട്രീയ നേതാവ് ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാൻ എന്ന സ്ഥാനം ഒഴിഞ്ഞിട്ടില്ല. അത് മാത്രമല്ല, അദ്ദേഹം വസതി ഒഴിഞ്ഞതിന്റെ ഭാഗമായിട്ട് രാഷ്ട്രീയ ജീവിതത്തിൽ അദ്ദേഹം മാറി നിൽക്കുന്നു എന്ന് പറയുന്നതിൽ എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇല്ല ഇല്ല, അത്തരത്തിലൊരു വാർത്തയില്ല. രാഷ്ട്രീയ ജീവിതത്തിൽ നിന്ന് മാറുന്നു എന്നല്ല, അദ്ദേഹം ഔദ്യോഗിക പദവിയിൽ നിന്ന് വസതിയിൽ നിന്ന് മാറി അദ്ദേഹം ഭരണപരിഷ്കാര കമ്മീഷൻ എന്ന പദവിയിൽ നിന്ന് മാറാനുള്ള സാധ്യതയുണ്ട് എന്നാണ്. സ്വാഭാവികമായിട്ടും ഏപ്രിൽ മാസം ഇലക്ഷൻ വരികയാണ്. സ്വാഭാവികമായിട്ട് ഏത് പദവിയായാലും ഒഴിയേണ്ട അവസ്ഥയാണ്. അദ്ദേഹം ഒരിക്കലും രാഷ്ട്രീയത്തിന് ഒരിക്കലും വിട പറയുന്നത് ഞാൻ വിശ്വസിക്കുന്നില്ല. അദ്ദേഹം തിരിച്ചു വരുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ നമുക്കറിയാം, വർഷങ്ങളായിട്ട് അദ്ദേഹം ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയെടുത്ത അദ്ദേഹത്തിന്റെ ആ നേതാവ് എന്ന സ്ഥാനവും അതൊക്കെ ഒരു പക്ഷേ നമുക്ക് ഈ ഔദ്യോഗിക പദവി വിടുന്നതിലൂടെ അല്ലെങ്കിൽ സഭയിൽ നിന്ന് മാറി നിൽക്കുന്നതിലൂടെ വലിയൊരു നഷ്ടമല്ലേ കേരള രാഷ്ട്രീയത്തിനും ജനങ്ങൾ സംബന്ധിച്ച? ഔദ്യോഗിക പദവി വി എസ് സംബന്ധിച്ച ഔദ്യോഗിക പദവി വി എസിന്റെ അലങ്കാരം മാത്രമാണ്. വി എസ് രാഷ്ട്രീയ ജീവിതം ആരംഭിച്ചത് കേരളത്തിൽ ഒരു പഞ്ചായത്ത് മെമ്പറോ അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റോ സി പി എമ്മിന് ഉണ്ടാവുമോ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഉണ്ടാവുമോ എന്ന് സംശയിക്കുന്ന സമയത്താണ്. അതായത് രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുന്ന തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ ഒന്നുമല്ല സമയത്താണ്. വി എസ് ആണ് കേരളത്തിലെ പാർട്ടി ഉണ്ടാക്കിയത്. അദ്ദേഹം രാഷ്ട്രീയത്തിൽ വരുമ്പോൾ ഒരു അലങ്കാര പദവി അല്ലെങ്കിൽ ഒരു ഒരു ഔദ്യോഗിക പദവി കൊതിച്ചിട്ടല്ല അല്ലെങ്കിൽ ആഗ്രഹിച്ചിട്ടല്ല. അല്ല, അങ്ങനെ ഒരു ആഗ്രഹം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. വി എസിന് അങ്ങനെ വേണ്ട, ഒരു സ്ഥാനത്ത് ഇരുന്നിട്ട് വേണ്ട. പക്ഷെ പാർട്ടിയെ സംബന്ധിച്ച് അത് എത്രത്തോളം തളർച്ചയുണ്ടാക്കും അദ്ദേഹത്തിന്റെ പൊതു പ്രവർത്തനം, അദ്ദേഹത്തിന്റെ ആരോഗ്യ കാരണങ്ങൾ കൊണ്ട്? പാർട്ടി നേതാക്കളെ സംബന്ധിച്ച് ഔദ്യോഗിക പദവി ഒരു അലങ്കാരം മാത്രമാണ്. പാർട്ടിയാണ് സി പി എമ്മിനെ സംബന്ധിച്ച്, പാർട്ടി രാഷ്ട്രീയ നേതാക്കളെ സംബന്ധിച്ച്, സി പി എമ്മിന്റെ നേതാക്കളെ സംബന്ധിച്ച് പാർട്ടി സ്ഥാനമാണ് ഏറ്റവും വലുത്, ഔദ്യോഗിക പദവിയല്ല. അദ്ദേഹം ഈ പദവി ഒഴിയുന്നത് മാത്രമല്ല അദ്ദേഹത്തിന്റെ അനാരോഗ്യം അത് പാർട്ടിയെ കൂടുതൽ ബാധിക്കില്ലേ? കാരണം പല സ്ഥലങ്ങളിലും അദ്ദേഹം വി എസ് ആണ് എന്ന് പറയുന്ന ആളുകളാണ് നമുക്ക് ചുറ്റുമുള്ളത്. അപ്പോൾ അതൊക്കെ തീർച്ചയായിട്ടും ബാധിക്കില്ലേ, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ? വി എസ് എന്ന കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയ നേതാവിനെ സംബന്ധിച്ച് ഔദ്യോഗിക പദവി ഒരു അലങ്കാരം മാത്രമാണ്. വി എസ് മാത്രമല്ല മറ്റു പല നേതാക്കൾക്കും. കമ്മ്യൂണിസ്റ്റ് പാർട്ടി സംബന്ധിച്ച് പാർട്ടി സംവിധാനത്താണ് ഏറ്റവും, അതിന്റെ രാഷ്ട്രീയ നേതാവിന് ആണ് ഏറ്റവും വില, അല്ലെ ഔദ്യോഗിക ഭരണപരിഷ്കാര നേതാവ് അല്ലെങ്കിൽ ഭരണപരിഷ്കാര ചെയർമാൻ എന്നല്ല വിഷയം. ആരായാലും മുഖ്യമന്ത്രി ആയാലും മന്ത്രിമാരായാലും അതൊക്കെ അലങ്കാര പദവി മാത്രമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സംബന്ധിച്ച്. നല്ല നന്ദി ശ്രീ എ സുരേഷ് പ്രതികരിച്ചതിന്. അരുൺ ഇങ്ങനെയാണ് വി എസിന്റെ മുൻ സ്റ്റാഫ് അംഗം പറയുന്നത്, അദ്ദേഹത്തിന് അതൊരു അലങ്കാര പദവി മാത്രമായിരുന്നു. പക്ഷേ ജനങ്ങൾക്കിടയിൽ നിന്ന് രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിന്നൊന്നും വി എസ് മാറുന്നില്ല എന്നാണ്. അങ്ങനെ തന്നെയല്ലേ പ്രതീക്ഷിക്കേണ്ടത്? അങ്ങനെയാണ് കേരളം ആഗ്രഹിക്കുന്നത്. പക്ഷേ വി എസ് അച്യുതാനന്ദൻ മലമ്പുഴയുടെ എം എൽ എ ആണ്. കഴിഞ്ഞ രണ്ട് വർഷത്തിലേറെയാണ് മണ്ഡലത്തിൽ പോകുന്നില്ല. പക്ഷെ അദ്ദേഹത്തിന് ഓഫീസിടെ പ്രവർത്തിക്കുന്നു. ആ രീതിയിൽ മണ്ഡലത്തിലെ കാര്യങ്ങളിൽ വി എസിന്റെ ശ്രദ്ധയുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് അവിടെ മണ്ഡലത്തിൽ പോകാൻ കഴിയുന്നില്ല. നിയമസഭയിൽ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെടുന്ന അല്ലെങ്കിൽ നിയമസഭയുടെ ചരിത്രത്തിൽ ഏറ്റവും അധികം ശ്രദ്ധേയമായ പ്രസംഗങ്ങൾ ഇടപെടലുകൾ നടത്തിയിട്ടുള്ള നേതാവാണ് വി എസ് അച്യുതാനന്ദൻ. ഭരണപക്ഷത്തായിരിക്കുമ്പോഴും പ്രതിപക്ഷത്തായിരിക്കുമ്പോഴും അത്തരത്തിൽ വലിയ ഇടപെടലുകൾ നടത്തിയിട്ടുള്ള നേതാവാണ് വി എസ് അച്യുതാനന്ദൻ. പക്ഷേ അനാരോഗ്യ കാരണത്തിന് അദ്ദേഹത്തിന് നിയമസഭയിൽ വരാൻ കഴിയുന്നില്ല. അദ്ദേഹത്തിന് അവിടെ ഇപ്പോഴും ഒരു ഓഫീസുണ്ട്. ആ ഓഫീസ് പൂർണ്ണമായും അടഞ്ഞു കിടക്കുന്നു. അത്തരത്തിൽ നിയമസഭയിൽ അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ കഴിയുന്നില്ല. ഭരണപരിഷ്കാര കമ്മീഷന്റെ യോഗങ്ങൾ തന്നെ അതിലെ മറ്റംഗങ്ങൾ അദ്ദേഹത്തിന് വീട്ടിലെത്തി അവിടെ നിന്നാണ് യോഗങ്ങളിൽ വി എസ് കഴിഞ്ഞ കുറേ നാളുകളായി പങ്കെടുക്കുന്നത്. രാഷ്ട്രീയ മറ്റ് സജീവ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ മാധ്യമങ്ങളെ വി എസ് കാണുന്നത് എല്ലാ എക്കാലത്തും ഒരു ആഘോഷമാണ്. എല്ലാ ദിവസവും അത് പലപ്പോഴും ഉണ്ടാകാറുണ്ടായിരുന്നു. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വാക്കുകൾ കാത്ത മാധ്യമങ്ങൾ വരുന്ന കാലമുണ്ട്. അടുത്തിടെ വരെ അങ്ങനെയായിരുന്നു അവസ്ഥ. വാർത്താക്കുറിപ്പുകൾ വാർത്താക്കുറിപ്പുകളിലൂടെയാണ് തന്റെ നിലപാടുകൾ പ്രഖ്യാപിക്കുക, ഓരോ വിഷയങ്ങളിൽ തന്റെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ആ വാർത്താക്കുറിപ്പുകൾ പോലും ഇപ്പോൾ വളരെ കുറവാണ്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് ഇടപെടലുകളായിരുന്നു ഈ കഴിഞ്ഞ കുറേ നാളുകളായി മാധ്യമങ്ങളുമായും ജനങ്ങളുമായിട്ടുള്ള ഒരു അദ്ദേഹത്തിന്റെ ബന്ധം. അത്തരം ഫേസ്ബുക്ക് പോസ്റ്റുകൾ പോലും കഴിഞ്ഞ ഒരു വർഷം വളരെ വിരലെണ്ണാവുന്ന ആയിരുന്നു വേണം പറയാൻ. അത്തരത്തിൽ പൂർണ്ണമായും വി എസിന്റെ ജീവവായു എന്ന് പറഞ്ഞ ജനങ്ങളുമായുള്ള ബന്ധമാണ്, വിഷയങ്ങളിലെ ഇടപെടലാണ്. അത്തരമൊരു നിലപാട് പല കാര്യങ്ങളിലും സജീവമായി ഇടപെടാൻ വി എസിന് കഴിയാതെ വന്നു. ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാൻ എന്ന സ്ഥാനത്തും പൂർണ്ണമായും അദ്ദേഹം
അദ്ദേഹത്തിന്റെ അനാരോഗ്യം അദ്ദേഹത്തെ പൂർണ്ണ പ്രവർത്തനത്തിൽ നിന്ന് വിലക്കി. ഈ കാര്യങ്ങളൊക്കെ കൊണ്ടുകൂടിയാണ് വി എസ് ഇപ്പോൾ അത്തരമൊരു ആരോഗ്യത്തിലേക്ക് എത്തിയെന്ന് വേണം മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ സുരേഷ് സൂചിപ്പിച്ചവരെ വി എസ് രാഷ്ട്രീയത്തിൽ മാറി നിൽക്കുന്നു അല്ലെങ്കിൽ പിന്മാറുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തെ ആരാധിക്കുന്ന, അദ്ദേഹത്തെ വിശ്വസിക്കുന്ന, രാഷ്ട്രീയത്തിനപ്പുറത്തേക്കുള്ള ജനങ്ങളുടെ വിശ്വാസം നേടിയെടുത്ത നേതാവാണ് വി എസ് അച്യുതാനന്ദൻ. അതുകൊണ്ട് തന്നെ പലർക്കും അത് അംഗീകരിക്കാൻ കഴിയും. പക്ഷേ അതിന്റെ വസ്തുത അതാണ്, കഴിഞ്ഞ കുറെ നാളുകളായി വി എസ് സജീവ രാഷ്ട്രീയത്തിൽ ഇടപെടാൻ കഴിയാതെ മാറി നിൽക്കുന്നു. അദ്ദേഹത്തിന് അനാരോഗ്യം കാരണം മാറി നിൽക്കുന്നു. അദ്ദേഹം ദിവസവും വാർത്തകൾ അറിയുന്നുണ്ട്. അദ്ദേഹത്തിന് രാവിലെ അദ്ദേഹത്തിന്റെ സ്റ്റാഫ് അംഗങ്ങളും കുടുംബാംഗങ്ങളും പത്രം വായിച്ചു കേൾപ്പിക്കാറുണ്ട്. അത്തരത്തിൽ രാഷ്ട്രീയത്തിലെ ചലനങ്ങൾ ഓരോന്നും വി എസ് ഇപ്പോഴും അടുത്ത ദിവസങ്ങൾ വരെയും വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്. പക്ഷേ അതിൽ പ്രതികരിക്കാനോ അല്ലെങ്കിൽ അതിന്റെ മറ്റു സജീവമായതിൽ രംഗത്തേക്ക് വരാനോ വി എസ് കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എം ഇ സന്തോഷ് കൂടി നമ്മളോടൊപ്പം ചേരുന്നു, മാധ്യമപ്രവർത്തകൻ. ശ്രീ സന്തോഷ്, ബി എസ് ആരോഗ്യ കാരണങ്ങൾ കൊണ്ടാണ് വി എസ് മാറി നിൽക്കുമ്പോൾ രാഷ്ട്രീയ കേരളത്തിന് ഇല്ലാതാകുന്നത് ഇല്ലെങ്കിൽ നഷ്ടമാകാൻ പോകുന്നത് എന്താണ് പ്രത്യേകിച്ച് സഭയ്ക്ക്? അല്ല, മൂല്യാധിഷ്ഠിത രാഷ്ട്രീയത്തിനെക്കാളും കേരളത്തിന്റെ ഏറ്റവും മികച്ച സംഭാവനകളിൽ ഒന്നാണ് വി എസ് അച്യുതാനന്ദന്റെ പൊതുപ്രവർത്തനം. വളരെ താഴ്ന്ന നിലയിൽ നിന്ന് ഏറ്റവും അധസ്ഥിതരായ അല്ലെങ്കിൽ തൊഴിലാളികളോടൊപ്പവും കർഷക തൊഴിലാളികളോടൊപ്പവും അവരിലെ ഒരാളായി പ്രവർത്തിച്ച് പി പി എമ്മിന്റെ പരമോന്നത സമിതിയായ പോളിറ്റ് ബ്യൂറോയിൽ വരെ എത്തുകയും മുഖ്യമന്ത്രി സ്ഥാനത്ത് എത്തുകയും ചെയ്ത പി എസ് അച്യുതാനന്ദൻ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും പി പി എമ്മിലെ ഏറ്റവും മുതിർന്ന നേതാവ് അല്ലെങ്കിൽ സ്ഥാപക നേതാവാണ്. ആ സ്ഥാപക നേതാവിന്റെ ഒരു തലമുറ വി എസോടുകൂടി മാറുകയാണ് ഇപ്പൊ. ഫലത്തിൽ ഇത് വരുമ്പോൾ വി എസ് അനാരോഗ്യം മൂലം കഴിഞ്ഞ കുറെ നാളുകളായിട്ട് മാറി നിൽക്കുകയായിരുന്നു അദ്ദേഹം. ഞാൻ മനസ്സിലാക്കിയിടത്തോളം കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പായി തന്നെ അദ്ദേഹം അവസാനമായി സ്റ്റേജിൽ വന്ന് പ്രശാന്തിന് വേണ്ടി സംസാരിച്ചത്. അതെ, അദ്ദേഹത്തിന് കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ കഴിയാത്തതിലും അദ്ദേഹത്തിന് കടുത്ത ഒരു അസംതൃപ്തി ഉണ്ടായിരുന്നു. അതിന് അദ്ദേഹത്തിന് വോട്ട് ചെയ്യണമെന്ന് താല്പര്യമുണ്ടായിരുന്നെങ്കിലും ആരോഗ്യ കാരണങ്ങളാൽ അതിന് കഴിഞ്ഞില്ല. അങ്ങനെ തപാൽ വോട്ട് ചെയ്യാനുള്ള ശ്രമം നടന്നെങ്കിലും അത് നിലവിലുള്ള നിയമം അനുസരിച്ച് അദ്ദേഹത്തിന് തപാൽ വോട്ട് ചെയ്യാൻ കഴിയാതെ വന്നു. അപ്പോൾ ആ ഒരു കാരണം ഒക്കെ വെച്ച് അതിനു മുമ്പ് തന്നെ ഈ അനാരോഗ്യം കാരണം ഈ ഭരണപരിഷ്കാര കമ്മീഷൻ പദവി ഒഴിയണമെന്നുള്ളൊരു താല്പര്യം അദ്ദേഹത്തിന്റെ മകനോടും ഭാര്യയോടും ഉൾപ്പെടെ അടുത്ത ആളുകളോട് പ്രകടിപ്പിച്ചിരുന്നു. പക്ഷേ ആ സമയത്താണ് സർക്കാരിനെ വളരെ ഗുരുതരമായി പ്രതിസന്ധിയിലാക്കിയ ആരോപണങ്ങൾ വന്നത്. ആ ആരോപണങ്ങൾ വരുന്ന സമയത്ത് താൻ ഒഴിയുന്നത് വേറെ വ്യാഖ്യാനങ്ങൾക്കിടവരും എന്ന ഒരു സൂചന ലഭിച്ചതിനെ തുടർന്നാണ് അദ്ദേഹം അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കാതെ പോയത്. ഇപ്പോൾ അദ്ദേഹം ഔദ്യോഗിക വസതി ഒഴിഞ്ഞിട്ടില്ല, ഔദ്യോഗിക വസതിയിൽ നിന്ന് മാറി, ഔദ്യോഗിക വസതി പൂർണ്ണമായിട്ട് ഒഴിഞ്ഞിട്ടില്ല. അദ്ദേഹം ഇപ്പോൾ തിരുവനന്തപുരത്ത് പാട്ടൻഹില്ലിലുള്ള വേലിക്കകത്ത് എന്ന് പറഞ്ഞ വീട്ടിലേക്കാണ് താമസം മാറിയത്. അത് അധികം വൈകാതെ തന്നെ ഔദ്യോഗിക വസതി ഒഴിയും. അപ്പോ ഭരണപരിഷ്കാര കമ്മീഷനിൽ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഇനി ഒരു രണ്ട് മൂന്ന് റിപ്പോർട്ടുകൾ തയ്യാറായി വരുന്നുണ്ട്. അതും കൂടി കഴിയുന്ന മുറയ്ക്ക് മാത്രമേ അദ്ദേഹം മിക്കവാറും രാജി വയ്ക്കുകയുള്ളൂ എന്ന, കാരണം അദ്ദേഹത്തിന്റെ കാലാവധിയും കഴിയാറാവുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും അതൊരു വലിയ ശബ്ദമായിരുന്നു. അത് രാഷ്ട്രീയകാര്യങ്ങളിൽ മാത്രമല്ല പൊതുവിഷയങ്ങളിൽ സാധാരണ പല സ്ഥലത്തും സാഹചര്യങ്ങളിലും സാധാരണ രാഷ്ട്രീയ പ്രവർത്തകർക്കോ നേതാക്കൾക്കോ ഇടപെടാൻ പറ്റാത്ത തരത്തിലുള്ള പ്രശ്നങ്ങളിൽ പോലും വി എസിന് ഇടപെടാൻ വളരെ ഈസി ആയിട്ട് അദ്ദേഹത്തിന് ഇടപെടാൻ സാധിക്കുമായിരുന്നു. അതായത് മതികെട്ടാൻ ചോലയിലെ വനനശീകരണം മുതൽ സ്ത്രീ സംരക്ഷണം, സ്ത്രീകൾക്കെതിരായുള്ള അതിക്രമം തുടങ്ങി, അത് സ്വന്തം പാർട്ടിക്കാർ നടത്തിയാലും പ്രതിപക്ഷം നടത്തിയാലും അതിൽ മുഖം നോക്കാതെ കേരളീയ സമൂഹത്തിന്റെ ഒരു ശബ്ദമായി മാറി അദ്ദേഹം ഇടപെട്ടു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇന്നിപ്പോ ജീവിച്ചിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും ജനകീയനായ നേതാവ് എന്ന നിലയിൽ വി എസ് വളരാനുള്ള കാരണം. അപ്പോൾ ആ ഒരു വളർച്ചയ്ക്ക് ആനുപാതികമായി അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ ഇപ്പൊ കഴിയുന്നില്ല എന്ന് സ്വയം ബോധ്യപ്പെട്ടത് കൊണ്ടാണ് അദ്ദേഹം ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാൻ സ്ഥാനം ഒഴിയണം എന്ന താല്പര്യം പ്രകടിപ്പിച്ചത്. പിന്നെ ഈ പറഞ്ഞതുപോലെ പാർട്ടിയെ ഈ ഘട്ടത്തിൽ പ്രതിസന്ധിയിലാക്കണ്ട എന്നുള്ള ഒരു തീരുമാനത്തെ തുടർന്നാണ് അദ്ദേഹം അങ്ങനെ ആ നിലപാടിൽ ഉറച്ചു നിൽക്കാത്തത്. ശരി, വളരെ നന്ദി ശ്രീ.
സന്തോഷം പ്രതികരിച്ചതിന് എസ് ആർ ശക്തിധരൻ കൂടി ചേർന്നു. ശ്രീ ശക്തിധരൻ, ബി എസിനെ അത് പല നേതാക്കളും മാതൃകയാക്കേണ്ട മാതൃകയാക്കിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ, അദ്ദേഹം സഭയിലായാലും പുറത്തും ഇടപെട്ടിരിക്കുന്ന വിഷയങ്ങൾ, അതൊക്കെ വെച്ച് ഇദ്ദേഹം ഔദ്യോഗിക പദവിയിൽ നിന്ന് മാറുന്നു എന്ന് പറയുമ്പോൾ പോലും താങ്കൾക്ക് എന്താണ് തോന്നുന്നത്? കേരള രാഷ്ട്രീയത്തില് അല്ല ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ അത്ഭുത പ്രതിഭാസമായിട്ടാണ് ഞാൻ കണ്ടത്. അദ്ദേഹം ഇവിടെ പലരും സൂചിപ്പിച്ചതുപോലെ ഞാൻ ആര് എന്തെല്ലാം സൂചിപ്പിച്ചെന്ന് കേട്ടില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വലിയ ബഹുമാനമുണ്ടായിരുന്ന എൻ്റെ നേതാവായിരുന്നു, എൻ്റെ പാർട്ടിയുടെ നേതാവായിരുന്നു. ആ കാര്യത്തിലൊരു കുഴപ്പമില്ല. അദ്ദേഹം ഈ പറഞ്ഞ പോലെ ശരി ഏത് എന്ന് നോക്കി അതിനോട് ഒപ്പം നിന്ന് ഉറപ്പിക്കാൻ കഴിയുന്ന വലിയ ദീർഘദൃഷ്ടിയുള്ളൊരു നേതാവായിരുന്നു നമ്മൾ കേരളത്തിൽ. അദ്ദേഹം ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഭരണ പരിഷ്കാര കമ്മീഷൻ ചെയർമാനായി അധികാരം വഹിക്കുന്നത് പാർട്ടി ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഏറ്റെടുത്ത ഒരു ഉത്തരവാദിത്തമായിരുന്നു. അദ്ദേഹത്തെ ആരോഗ്യപരമായി ഒട്ടും മൂവ് ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അദ്ദേഹം ആ കാര്യത്തിലും മാന്യമായ ഒരു തീരുമാനം എടുക്കുകയാണ്. പക്ഷേ ഈ ഭരണപരിഷ്കാര കമ്മീഷൻ നിലവിൽ അദ്ദേഹത്തിന് ഈ ഗവൺമെന്റിന്റെ കാലാവധി കഴിയാൻ ഏതാനും മാസങ്ങളെ ഉള്ളെങ്കിൽ പോലും അത്തരത്തിലുള്ള ഒരു ഒരു മാനസികമായ ഒരു തയ്യാറെടുപ്പിന് അദ്ദേഹം മുന്നോട്ട് വന്നത് തന്നെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിൽ ഉള്ള അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ചില പ്രത്യേകതകളുണ്ട്. ആ പ്രത്യേകതകളുടെ ഭാഗമായിട്ടാണ് നാം അതിനെ കാണേണ്ടത്. അതല്ലെങ്കിൽ ചെയ്ത് ആരും ഈ രാജ്യത്ത് അദ്ദേഹത്തിനോട് ഒഴിഞ്ഞു പോകണമെന്ന് ആവശ്യപ്പെടുന്നില്ല. പക്ഷെ അദ്ദേഹം അവരെ സംബന്ധിച്ചിടത്തോളം എടുത്തിട്ടുള്ളൊരു തീരുമാനമാണ്. അത് എല്ലാ കാര്യങ്ങളിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരു നിലപാട് പലപ്പോഴും പലർക്കും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പോലും അതൊന്നും പരിഗണിക്കാതെയും പരിശോധിക്കാതെയും അത്തരം കാര്യങ്ങളിൽ നിലപാടെടുക്കുന്നുണ്ട്. അദ്ദേഹത്തിന് മറ്റ് ഏതൊരു രാഷ്ട്രീയ നേതാവിനേക്കാളും വളരെ വ്യക്തമായ കാഴ്ചപ്പാടുള്ള ഒരാളായിരുന്നു. ശരി, വളരെ നന്ദി ശ്രീ എസ് ആർ ശക്തിധരൻ പ്രതികരിച്ചതിന്. ഔദ്യോഗിക വസതി ഒഴിയുകയാണ് വി എസ്. കവടിയാർ ഹൗസിൽ നിന്ന് മകൻ അരുൺകുമാറിന്റെ വീട്ടിലേക്ക് വി എസ് താമസം മാറിയിരിക്കുന്നു. ഭരണപരിഷ്കാര കമ്മീഷൻ സ്ഥാനം ഒഴിയുന്നതും പരിഗണനയിലാണ്. വിശദാംശങ്ങളാണ് വി വി അരുൺ നൽകിയത്. വൈറ്റില കുണ്ടന്നൂർ മേൽപ്പാലങ്ങൾ യാഥാർത്ഥ്യമായി. മുഖ്യമന്ത്രി മേൽപ്പാലങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചത് ഓൺലൈനായി. പാലങ്ങളിലൂടെയുള്ള ആദ്യ യാത്രക്കാരനായി മന്ത്രി ജി സുധാകരൻ. ഹലോ, മുടങ്ങിക്കിടന്ന ജോലി സമയബന്ധിതമായി പൂർത്തിയാക്കിയതിൽ അഭിമാനമെന്ന് മുഖ്യമന്ത്രി. പദ്ധതിക്ക് ജീവൻ വെച്ചത് 2016 എൽ ഡി എഫ് അധികാരമേറ്റതിനു ശേഷം. കേന്ദ്ര ഏജൻസിയാണ് പാലം നിർമ്മിച്ചിരുന്നതെങ്കിൽ ടോൾ പിരിവുണ്ടാകുമായിരുന്നു. അത് ഒഴിവാക്കാനാണ് സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് പാലം നിർമ്മിച്ചതെന്നും മുഖ്യമന്ത്രി. വി ഫോർ കൊച്ചിക്കും ജസ്റ്റിസ് കമാൽ പാഷയ്ക്കുമെതിരെ വിമർശനവുമായി മുഖ്യമന്ത്രി. കുത്തിത്തിരിപ്പുണ്ടാക്കി ശ്രദ്ധ നേടാനാണ് ഈ സംഘത്തിന്റെ ശ്രമം. പാലാരിവട്ടം പാലത്തിന് അഴിമതിയും ബലക്കുറവും കണ്ടപ്പോൾ കാണാത്ത ഇവരെ മുങ്ങിക്കിടന്ന പദ്ധതി വിജയിച്ചപ്പോൾ കണ്ടതായി മുഖ്യമന്ത്രി. വൈറ്റില കുണ്ടന്നൂർ പാലങ്ങൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞത് സർക്കാരിന്റെ നേട്ടമെന്ന് പൊതുമരാമത്ത് മന്ത്രി ജി സുധാകരൻ. പാലത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് 27 പരിശോധനകൾ നടത്തി. പാലം നിർമ്മാണം സർക്കാരിന്റെയും ജനങ്ങളുടെയും നേട്ടമെന്നും മന്ത്രി. വൈറ്റില പാലത്തിൽ കയറിയാൽ വാഹനങ്ങൾ മെട്രോ പാലത്തിൽ മുട്ടുമെന്ന് പറഞ്ഞവർ കൊഞ്ഞാണന്മാരാണെന്ന് പൊതുമരാമത്ത് മന്ത്രി ജി സുധാകരൻ. മുഖമില്ലാത്ത അവർക്ക് മാധ്യമങ്ങൾ അമിത പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. പാലാരിവട്ടം പാലം പൊളിക്കാൻ പാടില്ലെന്ന് ചില ഗൂഢസംഘങ്ങൾ പറഞ്ഞു. നാടിന്റെ ശത്രുക്കളാണ് വൈറ്റില പാലം ഉദ്ഘാടനം വൈകിപ്പിച്ചുവെന്ന് പറയുന്നതെന്നും ജി സുധാകരൻ. ആറുവരിപ്പാതയുടെ വൈറ്റില പാലത്തിന്റെ നീളം 720 മീറ്റർ. നിർമ്മാണം ആരംഭിച്ചത് 2017 December 11. കരാർ 78 കോടി 36 ലക്ഷം രൂപ. കുണ്ടന്നൂർ പാലത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത് 2018 June 5. നീളം 740 മീറ്റർ, 74 കോടി 45 ലക്ഷം രൂപയാണ് കരാർ തുക. പാലത്തിൽ 32 തൂണുകൾ, 32 പിയർ ഗ്യാപ്പുകൾ. കൊച്ചിയിലെ ഗതാഗത പ്രശ്നത്തിന് പൂർണ്ണമായും പരിഹാരമുണ്ടാകണമെങ്കിൽ പാലാരിവട്ടം പാലം കൂടി തുറന്നു നൽകണം. മെയ് മാസത്തോടെ പാലം തുറക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷ. പാലത്തിന്റെ നിർമ്മാണ ചുമതല ഊരാളുങ്കലിനും DMRCക്കും.
महाराष्ट्र सरकार आशुपत्र तीपिड़ पत् नवजात शिशुक मू दारण संभव बंदारा जिला आशुपत्र कुटिकाड़ी संभव अन्वेषिक्षा उत्तरवि महाराष्ट्र मुख्यमंत्री उद्धव ठाकरे हृदयभेदक दुरू कुटा प्रधानमंत्री नरेंद्र मोदी कुछ कुटे महाराष्ट्र सरकार एलाध सहायकुम राहुल गांधी वाक्सीन वितरण तैयार राज्य पुणे सेंट्रल हब वाक्सीन विविध केंद्र वाक्सीन सब सेंटर यात्रा विमान वाक्सीन वितरण भागुमी मुख्यमंत्री योग वि प्रधानमंत्री योग तिंगा वैग् नालु मणी चर्चा ऑनलाइन वह अरिकोड़ एम एल के एम षाजी की हृदयाघात षाजी आंजियोप्लास्टिक विधेयक इन मोड़ी कोविड पिशोधना फलस्टीव राज्यसभा अंगत्म जोस के माणी राज्यसभा अध्यक्ष वेंकय्य नायडु कईमा नियमसभा तेरे मत गुजरात राज्यसभा सीट तेरे के कांग्रेस एमिने प्रतीक्ष अमसभा तेरे मनलूर् मंडल नल्काम युडीएफ अच्छा जस्टिस कमाल पाष तृकाकर अलग एरकुम मंडल किटिया मतसम अच्छे कमाल पाष न्यूस 18 अहिमति तुच्छय लक्ष्यम कमाल पाष നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോവിഡ് രോഗികൾക്കും 80 വയസ്സ് കഴിഞ്ഞവർക്കും പോസ്റ്റൽ വോട്ട് ഏർപ്പെടുത്തുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാ റമീന പോസ്റ്റൽ വോട്ടിന് അപേക്ഷിക്കുന്നവരെ ബൂത്തിലെത്തി വോട്ട് ചെയ്യാൻ അനുവദിക്കില്ല ഈ മാസം 20-ന് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുമെന്നും ടിക്കാ റമീന തദ്ദേശ തെരഞ്ഞെടുപ്പിനിടെ എംഎൽഎ ഭീഷണിപ്പെടുത്തിയെന്ന ആരോപണത്തിൽ പ്രിസൈഡിംഗ് ഓഫീസറെ വിളിച്ചു വരുത്തി മൊഴിയെടുക്കും പ്രിസൈഡിംഗ് ഓഫീസർക്ക് കൃത്യനിർവഹണത്തിൽ വീഴ്ച പറ്റിയെന്ന പ്രാഥമിക വിലയിരുത്തൽ കള്ളവോട്ട് നടന്നെങ്കിൽ തെരഞ്ഞെടുപ്പ് നിർത്തിവെക്കാത്തത് തെറ്റെന്ന് കാസർഗോഡ് ജില്ലാ കളക്ടർ ഡി സജിത് ബാബു കേന്ദ്ര സർക്കാരുമായി നടത്തിയ എട്ടാം വട്ട ചർച്ചയും പരാജയപ്പെട്ടതോടെ സമരം കൂടുതൽ ശക്തമാക്കാൻ ഒരുങ്ങി കർഷക സംഘടനകൾ റിപ്പബ്ലിക് ദിനത്തിലെ ട്രാക്ടർ പരേഡ് ഉൾപ്പെടെയുള്ള സമരപരിപാടികളുമായി മുന്നോട്ട് പോകും ദേശ് ജാഗ്രൺ അഭിയാനും രാജ്യവ്യാപകമായി ക്യാമ്പയിനും തുടരും എംപി സ്ഥാനം രാജിവെക്കുന്ന കാര്യത്തിൽ ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറി കുഞ്ഞാലിക്കുട്ടി തന്റെ രാജിക്കാര്യം ഇപ്പോൾ ചർച്ചയാക്കാൻ ഉദ്ദേശമില്ലെന്ന് കുഞ്ഞാലിക്കുട്ടി ജോസ് കെ മാണിയുടെ രാജിയെക്കുറിച്ച് പ്രതികരിക്കാനില്ല എംപിമാർ രാജിവെച്ച് നിയമസഭയിൽ മത്സരിക്കേണ്ടെന്നത് കോൺഗ്രസ് തീരുമാനമാണ് ഇക്കാര്യത്തിൽ ലീഗ് ദേശീയ നിർവാഹക സമിതി തീരുമാനമെടുത്തിട്ടുണ്ട് ലീഗ് നിലപാട് അതാണെന്നും കുഞ്ഞാലിക്കുട്ടി കോൺഗ്രസ് എസ്സിലേക്ക് പോകില്ലെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ പറയുമ്പോഴും എൻസിപി പിളർപ്പിലേക്ക് തർക്കം രൂക്ഷമായിരിക്കെ എൻസിപിയിലെ എ കെ ശശീന്ദ്രൻ വിഭാഗത്തിന്റെ നേതൃത്വത്തിലുള്ള പരിപാടി കോട്ടയത്ത് മാണി സി കപ്പൻ വിരുദ്ധപക്ഷം ഒന്നിച്ചത് കോൺഗ്രസ് എസ് നേതാവ് സി എച്ച് ഹരിദാസിന്റെ 36-ാം ചരമവാർഷികത്തിന്റെ പേരിൽ ന്യൂസ് 18 എക്സ്പ്രസ് പൂർണ്ണമാവുന്നു കൂടുതൽ വാർത്തകൾക്കും വിശദാംശങ്ങൾക്കും മലയാളം.news18.com